കോട്ടയത്ത് വെള്ളമിറങ്ങി തുടങ്ങിയതോടെ ദുരിതത്തിന്റെ അടുത്ത ഘട്ടം തുടങ്ങുകയാണ്. ചെളിയും മാലിന്യവും അടിഞ്ഞ വീടുകൾ ശുചീകരിക്കുക എന്നത് മഹായജ്ഞമാണ്. വിഷപ്പാമ്പുകൾ ഉൾപ്പെടെയാണ് വീടിനുള്ളിൽ കയറിക്കൂടിയത്. വൈശാഖ് കോമട്ടിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. വൈശാഖ്, കഴിഞ്ഞ പ്രളയകാലത്തൊക്കെയും നമ്മൾ കണ്ടതാണ് ഈ വെള്ളമിറങ്ങിപ്പോയി മാനം തെളിഞ്ഞതുകൊണ്ട് ദുരിതങ്ങൾ തീരുന്നില്ല എന്നുള്ളത്. ഇപ്പോഴെന്താണ് കോട്ടയത്തെ അവസ്ഥ? നിഷ, വെള്ളം പൂർണ്ണമായി ഇറങ്ങി എന്ന് പറയാൻ കഴിയില്ല. ഏകദേശം ഒരു 1.5 അടി മാത്രം. അതായത് വീടുകളിൽ നിന്ന് പല വീടുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് മുറ്റത്ത് ഉൾപ്പെടെയുണ്ട്. പക്ഷേ ആ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ബന്ധുവീടുകളിൽ ഉൾപ്പെടെ പോയ ആളുകൾ തിരിച്ച് വീടുകളിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണ്. ഇത് പടിഞ്ഞാറൻ മേഖല. ഇതിപ്പോൾ ഞാനുള്ളത് കോട്ടയം നഗരസഭയുടെ തന്നെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അത് മീനച്ചിലാറിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ചുങ്കത്തെ സെമിനാരിയുടെ അടുത്തുള്ള വീടുകളിലാണ് ഈ കാണുന്ന കാഴ്ചകൾ. അവിടേക്കുള്ള റോഡുകളിൽ ഇപ്പോഴും നല്ല വെള്ളമുണ്ട്. വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി. ആ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിയ മുറയ്ക്ക് ആളുകൾ എത്തി വീടിന്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവിടെ വൃത്തിയാക്കുന്ന നടപടികളിലേക്ക് പുരോഗമിക്കുകയാണ്. മിക്ക വീടുകളിലും അത്തരത്തിൽ ബന്ധുവീട് ഇപ്പോൾ അല്പസമയം മുമ്പ് തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുകൾ വന്നിറങ്ങി ഈ വെള്ളത്തിലൂടെ നടന്നുപോയി അവർ വീട് വൃത്തിയാക്കാനുള്ള നടപടികളിലേക്ക് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യം കാണുന്ന ഈ മുറ്റത്ത് കാണുന്ന ഇത്തരത്തിലുള്ള ചെളി തന്നെയാണ് വീടിനകത്തും. മിക്ക വീടുകളിലും ഇതേ രീതിയിൽ ചെളി അടിഞ്ഞിരിക്കുന്നു. ഈ മീനച്ചിലാറ്റിൽ നിന്ന് ഉൾപ്പെടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ മറ്റ് അവശിഷ്ടങ്ങളെല്ലാം ഈ വീടുകളിൽ തന്നെ അടിഞ്ഞുകൂടുന്ന ഒരു അവസ്ഥയുണ്ട്. കൂടാതെ ഈ പുതിയ അതിഥികളായി എത്തുന്നത് ഈ വിഷപ്പാമ്പുകൾ അതുപോലെ തന്നെ പുഴുക്കൾ ഉൾപ്പെടെ വീടിനുള്ളിൽ തന്നെ പുതിയ അതിഥികളായി എത്തുന്നു. അത്തരത്തിൽ വലിയൊരു അടുത്ത ഘട്ടം, അതായത് ദുരിതം എന്ന് പറഞ്ഞാൽ ഇനിയാണ് ദുരിതമെന്ന് പറയുകയായിരിക്കും ഉചിതം. അത്രയും ഗുരുതരമായ ഒരു സ്ഥിതിയാണ്. വീടിനകത്തുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ ഈ വീട് വൃത്തിയാക്കി ആദ്യഘട്ട ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഭിത്തിയിൽ കാണുന്ന ഈ ഭിത്തിയുടെ ഈ ഹൈറ്റ് വരെ വെള്ളം ഇത്തവണ കയറി. 2018 സമാനമായ ഒരു അവസ്ഥ തന്നെയാണ്. അവിടെ നിന്ന് വെള്ളം പിൻവാങ്ങിയതിനു ശേഷമാണ് ഇവിടെ ആ വെള്ളം കയറിയപ്പോൾ ഏത് രീതിയിലാണ് വീട്ടിലെ ഉപകരണങ്ങളെല്ലാം സുരക്ഷിതമായി ഉയർത്തിവെച്ച് അതേപടി തന്നെ ഇപ്പോഴും തുടരുകയാണ്. വീടിന്റെ ടിവിയും മറ്റു ഉപകരണം ഏതായാലും വീട്ടുടമ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇത്തവണത്തെ ഒരു അവസ്ഥ? ഇത്തവണത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. 18-ലെ പോലെ തന്നെയാണ് ഇപ്പോൾ വെള്ളം ഇതിനകത്തൊക്കെ. ഞങ്ങൾക്കൊക്കെ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്ററോളം വെള്ളം നീന്തി മെയിൻ റോഡിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങൾക്ക് വന്നത്. പിന്നെ എല്ലാ മുറികളിലും വെള്ളം കയറി. അത്യാവശ്യം സാധനങ്ങളൊക്കെ കുറേയൊക്കെ വെള്ളം കയറി നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ശരിക്കും മെയിൻ. പിന്നെ ഇപ്പോൾ കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഘട്ടം കഴിഞ്ഞേ ഉള്ളൂ. ചെളിയെല്ലാം അടിച്ച് കളഞ്ഞു. ഇനിയിപ്പം സാനിറ്റൈസ് ചെയ്യണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കൊറോണയും കൂടെ ഉള്ള സമയത്ത് ഈ അഴുക്ക് വെള്ളം എല്ലാം കൂടെ കയറിയപ്പം നമ്മളിനി എത്ര സാനിറ്റൈസ് ചെയ്താൽ മതിയാവും എന്നുള്ളതാണ്. ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന ക്ലീനിങ് ലിക്വിഡുകളെല്ലാം തീർന്നു. വീണ്ടും അതിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ സാധനങ്ങളൊന്നും താഴ്ത്തു വെച്ചിട്ടില്ല, ക്ലീനിങ് മുഴുവൻ കഴിയാത്ത കാരണം. ഇതിപ്പോ എല്ലാ വർഷവും കയറുന്നതാണ്. എന്തുകൊണ്ടായിരിക്കും ഇവിടെ വെള്ളം കയറാനുള്ള പ്രധാന? ഇവിടെ വെള്ളം കയറാനായിട്ട് മെയിനായിട്ട് പുഴ കവിഞ്ഞൊഴുകുമ്പോഴാണ് ഇവിടെ വെള്ളം വരുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെയുള്ള ഒരു പ്രത്യേകത, ഈ റോഡ് ഇപ്പോൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ റോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ കണ്ട അതേ രീതിയിൽ വെള്ളം കിടക്കും. വെള്ളം ഒഴുകിപ്പോകാൻ ഡ്രെയിനേജ് സിസ്റ്റം ഇവിടെ ഇല്ല. അപ്പോൾ അത് കാരണം വെള്ളം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളം അങ്ങേയറ്റം മുതൽ ഇങ്ങേറ്റം വരിക. അത് ഈ ഒരു ഭാഗത്തെ ഒരു പ്രത്യേകതയാണ്. എന്നുവെച്ചാൽ ഇവിടെ വെള്ളം ഒഴുകിപ്പോകാൻ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ ടൈലിടുന്നു എന്നും ഡ്രെയിനേജ് സിസ്റ്റം വരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒന്നും ആയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഈ പരിസരത്തെ ഈ ചുങ്കം മേഖല, അതായത് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ വീട്ടിലെ ഉപകരണങ്ങളെല്ലാം ഇത്തരത്തിൽ ഉയരത്തിൽ കയറ്റി വെച്ച ശേഷം ഇവർ ഇവിടെ നിന്ന് മാറുകയായിരുന്നു. അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് 2 നിലയുള്ളവർ 2ാമത്തെ നിലയുടെ മുകളിലേക്ക് താമസം മാറ്റും. ഇവിടെ കാണാം കട്ടിൽ ഉൾപ്പെടെ കസേരയുടെ മുകളിൽ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കിടക്കയും മറ്റും വെക്കേണ്ട ഒരു സ്ഥിതി. എല്ലാ മഴക്കാലത്തും ഈ ഒരു അവസ്ഥയിലാണ് ഈ പ്രദേശത്തിലുള്ളവർ. ഇതിനേക്കാൾ ദുരിതപൂർണ്ണമാണ് പടിഞ്ഞാറൻ മേഖലയിൽ. അങ്ങ് കുമരകത്തേക്കും അതുപോലെ തന്നെ വൈക്കത്തേക്കും ഉൾപ്പെടെ എത്തുമ്പോൾ ഇതിനേക്കാൾ ദുരവസ്ഥയാണ്. കാരണം ഇപ്പോഴും മിക്ക വീടുകളിലും വെള്ളം കെട്ടി നിൽക്കുന്നു. ഇത് നഗരത്തോട് ചേർന്ന് നടക്കുന്ന കോട്ടയം നഗരസഭയുടെ പരിധിയിൽ വരുന്ന നഗരത്തോട് ചേർന്ന് നടക്കുന്ന പ്രദേശത്തെ കാഴ്ചയാണ്. മിക്ക സ്ഥലങ്ങളിലും മിക്ക വീടുകളിലും ഇപ്പോൾ ആളുകൾ മടങ്ങിയെത്തിയതിനു ശേഷം ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ വീട്ടുടമ പറഞ്ഞ പോലെ ഒരു തവണ ക്ലീനിങ് ചെയ്താൽ പറ്റില്ല, കൂടുതൽ തവണ. അല്ലെങ്കിൽ ഈ വൃത്തിയാക്കുന്ന ചടങ്ങിൽ തന്നെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് വീടിനുള്ളിൽ കയറിയ വിഷപ്പാമ്പുകളെ അല്ലെങ്കിൽ മറ്റ് ഇവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. പുഴുക്കൾ ഉൾപ്പെടെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. അതിനെ ഇവിടെ നിന്ന് മാറ്റുക. അതിന് 2ാം ഘട്ടം എന്ന രീതിയിലാണ് ചെളി ഉൾപ്പെടെ മാറ്റുന്ന അടുത്ത 2ാം ഘട്ടം. അതിനുശേഷമാണ് ഈ ഇപ്പോൾ പറഞ്ഞ പോലെ സാനിറ്റൈസേഷൻ ചെയ്യേണ്ട ഘട്ടത്തിലേക്ക് കിടക്കേണ്ടത്. ഈ പുറത്ത് എങ്ങനെയാണോ ചെളി കെട്ടി നിൽക്കുന്നത് അതേ രീതിയിൽ തന്നെ ഈ വീടിനകത്തും
ചെളി നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് മിക്ക വീടുകളിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. പല വീടുകളിലും ഇപ്പോൾ ക്ലീനിംഗ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ ഒരു ദുരിതം ഇത് കഴിഞ്ഞാലും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. മിക്ക വീടുകളും ഇത്തരത്തിൽ തുടർച്ചയായി വെള്ളത്തിൽ കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ പല വീടുകൾക്കും ബലക്ഷയം സംഭവിക്കുന്നുണ്ട്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ള വീടുകളുണ്ട്. അങ്ങനെ വലിയൊരു ദുരിതം തന്നെയാണ് ഈ മഴ മാറിയാൽ പോലും ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഈ വീടുകളിലേക്ക് ഉണ്ടാക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണാം. ഈ വഴി ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ആ അങ്ങറ്റം വരെ കാണുന്ന വീടിന്റെ ആ ഗേറ്റിലൊക്കെ കാണാം ഈ മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞുകൂടി അത്തരത്തിൽ കെട്ടി നിൽക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ദുരിതമാണ് ഇപ്പോഴും വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാർക്കുണ്ടാകുന്നത്.